Hello friends, welcome to Malayali YouTube channel. In this video, we will talk about our laptop and computer speed. Now, we will talk about the computer parts and parts. ഇപ്പം നിങ്ങൾക്കറിയാം നമ്മുടെ സാധാരണ ഹാർഡ് ഡിസ്ക് ഉണ്ട് എസ് എസ് ഡി ഉണ്ട് എം ടു ഉണ്ട് അങ്ങനെ കുറേ ഈ എസ് എസ് ഡി തന്നെ പല വേർഷനായിട്ട് നമുക്ക് വരുന്നുണ്ട് ഓക്കെ അപ്പോൾ ഇതിലൊക്കെ എങ്ങനെയാണ് നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ സ്പീഡിനെ ബാധിക്കാമെന്നുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് ഓക്കെ നമ്മളിപ്പം വീട്ടിൽ സാധാരണ ഉപയോഗിക്കുന്ന ചില സോഫ്റ്റ്വെയറാണ് എന്താ പറയുക ഫോട്ടോഷോപ്പ് അപ്പോൾ നിങ്ങൾക്ക് ഫോട്ടോഷോപ്പിന് ഒരുപാട് എലമെൻസ് ഉണ്ട് അപ്പോൾ നിങ്ങൾക്ക് ഫോട്ടോഷോപ്പ് നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം അതിങ്ങനെ ലോഡിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സമയമെടുത്ത് ലോഡായി വരുന്നത് അതുപോലെ തന്നെ നമ്മുടെ ബ്രൗസറുകൾ ഏത് ബ്രൗസർ ആയിക്കോട്ടെ നമ്മൾ ഉപയോഗിക്കുമ്പോഴും കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോഴും ഫസ്റ്റൊക്കെ നല്ല സ്പീഡ് തുറന്നു വരുമെങ്കിലും കുറച്ചധികം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ക്രോം ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഒരു 5-6 സെക്കൻഡ് കഴിഞ്ഞിട്ട് വേണം അതിങ്ങനെ തുറന്നു വരാൻ വേണ്ടിയിട്ട് അത്രയും സ്ലോ ആണ് അതുപോലെ തന്നെ വലിയ വലിയ ആപ്ലിക്കേഷൻ വീഡിയോ എഡിറ്റർ മറ്റുള്ള ആപ്ലിക്കേഷൻ എടുക്കുമ്പോഴും പതുക്കെ തുറന്നു വരുള്ളൂ അപ്പം ഞാൻ ആദ്യം ചിന്തിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ റാം കൂടുതലുണ്ടെങ്കിൽ ഇതിന് സ്പീഡ് കൂടി കിട്ടുമെന്നാണ് ഞാൻ ആദ്യം കരുതിയത് പക്ഷേ അങ്ങനെയല്ല നിങ്ങളുടെ വീട്ടിലുള്ള ഇതേപോലെ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങൾ അതായത് വളരെ പതുക്കെ ഓപ്പണായി വരുന്ന ഇത്തരം പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് മാറ്റാൻ വേണ്ടി പറ്റും കുറഞ്ഞ ചിലവ് ഫ്രീ ആയിട്ടല്ല ഇത് പറയുന്നത് കുറഞ്ഞ ചിലവിൽ മാറ്റാൻ വേണ്ടി പറ്റും അതായത് നിങ്ങളുടെ അധിക പേരുടെയും വീട്ടിലുണ്ടാകുന്ന പഴയ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ലാപ്ടോപ്പിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഹാർഡ് ഡിസ്ക് അല്ലെങ്കിൽ അതിൻ്റെ മെമ്മറി എന്ന് പറയുന്നത് സ്റ്റോറേജ് ഡിവൈസ് എന്ന് പറയുന്നത് എന്താ പറയുക സാധാരണ ഹാർഡ് ഡിസ്ക് ആയിരിക്കും അതായത് സി ഡി പോലെ സംഭവം കറങ്ങിയിട്ട് അതിൽ നിന്ന് ഡാറ്റ എടുക്കുന്നത് അതുകൊണ്ടാണ് നമ്മൾക്ക് ഇത്രയും സ്പീഡ് വേരിയേഷൻ വരാനുള്ള ഒരു കാര്യം അപ്പോൾ നമ്മുടെ വീട്ടിലെ പഴയ ലാപ്ടോപ്പ് ആയാലും കമ്പ്യൂട്ടറിലൊക്കെ ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ ഹാർഡ് ഡിസ്ക് എന്ന് പറയുന്നത് സാധാരണ കുറേ ഡിസ്കുകൾ കറങ്ങിയിട്ട് അതിൽ നിന്ന് സ്റ്റോറേജ് എടുക്കുന്ന ഒരു പരിപാടിയാണ് ഇത് ഭയങ്കരമായിട്ട് സ്ലോ ആയിട്ടുള്ള ഡിവൈസ് ആണ് നിങ്ങളുടെ പ്രോസസ്സർ i7 ആണെങ്കിൽ പോലും നിങ്ങൾക്ക് പഴയ ഒരു ഹാർഡ് ഡിസ്ക് ആണെങ്കിൽ ഭയങ്കര സ്ലോ ആയിട്ടായിരിക്കും ഓൺ ആവുക അതുപോലെ തന്നെ നമ്മൾക്ക് അറിയാം വിൻഡോസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഇങ്ങനെ പതുക്കെ ലോഡായി കറങ്ങി ഒരു 2 മിനിറ്റ് 2.5 മിനിറ്റ് 3 മിനിറ്റ് ഒക്കെ എടുത്തിട്ടാണ് അധികവും പഴയ പഴയ കമ്പ്യൂട്ടർ ലാപ്ടോപ്പൊക്കെ തുറന്നു വരിക അപ്പോൾ ഇതൊക്കെ നമ്മൾക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ ആയാലും അല്ലെങ്കിൽ ലാപ്ടോപ്പിൻ്റെ ആയാലും ഹാർഡ് ഡിസ്ക് മാറ്റി കൊടുത്താൽ മതി ഒരു 2500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു 128 മുതൽ 256 GB വരെയുള്ള ഹാർഡ് ഡിസ്ക് ഇപ്പം വാങ്ങാൻ വേണ്ടി പറ്റും ഒരു ഹാർഡ് ഡിസ്ക് വാങ്ങിയിട്ട് ഫിറ്റ് ചെയ്യുക അതിലേക്ക് പുതിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യുക നിങ്ങൾക്ക് തന്നെ ഇൻസ്റ്റാൾ ചെയ്യാനറിയാം നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാം അല്ല കടക്കാരാൻ ചെയ്തിരുന്നെങ്കിൽ അവരൊരു സർവീസ് ചാർജ് ഈടാക്കുന്നതാണ് ഈ സോഫ്റ്റ്വെയർ ചെയ്യുന്നതിന് അതിലിപ്പം 250 മുതൽ 600 രൂപ വരെ ഈടാക്കുന്ന ആൾക്കാരുണ്ട് ഓക്കെ അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ഇത്തരത്തിൽ ഈ ഹാർഡ് ഡിസ്ക് മാറ്റി നിങ്ങൾ SSD കയറ്റി കഴിഞ്ഞാൽ നിങ്ങളുടെ കമ്പ്യൂട്ടറിന് നിങ്ങളെ റാം മാറ്റിയിട്ടില്ലെങ്കിൽ പോലും നല്ല സ്പീഡായിരിക്കും ഓക്കെ അതായത് കമ്പ്യൂട്ടർ ഓൺ ചെയ്യുന്നതും ഓഫ് ചെയ്യുന്നതും അതുപോലെ തന്നെ ഒരു ആപ്ലിക്കേഷൻ തുറന്നു വരുന്നതും അല്ലെങ്കിൽ ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുന്നതൊക്കെ ഭയങ്കര സ്പീഡായിരിക്കും എല്ലാം പെട്ടെന്ന് സ്പീഡ് കിട്ടും നേരെ മറിച്ച് നിങ്ങൾ ഈ ഹാർഡ് ഡിസ്ക് മാറ്റാതെ നിങ്ങളുടെ കമ്പ്യൂട്ടറിൻ്റെ 4 GB റാം 8 GB ആക്കിയിട്ടും വലിയ കാര്യമൊന്നുമില്ല നമുക്ക് ആ സ്പീഡ് ശരിക്കും ഫീൽ ചെയ്യാൻ വേണ്ടി പറ്റില്ല നേരെ മറിച്ച് നിങ്ങളുടെ അതേ റാമിൽ നിങ്ങൾ ഈ SSD മാറ്റി അതായത് ഹാർഡ് ഡിസ്ക് മാറ്റിയിട്ട് SSD വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും അത് ഫീൽ ചെയ്യാൻ വേണ്ടി പറ്റും ഞാൻ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഷോപ്പിൽ പോയ സമയത്ത് അവിടുത്തെ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നു ലാപ്ടോപ്പ് സ്ലോ ആയെന്ന് പറഞ്ഞിട്ട് അപ്പം അയാളോട് നമ്മുടെ സെയിൽസിൽ നിന്നവർ പറഞ്ഞു ഇങ്ങനെ ഇത് മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പീഡ് കിട്ടും പക്ഷേ അയാൾക്കൊരു വിശ്വാസം വരുന്നില്ല അയാൾ ചിന്തിക്കുന്നത് വെച്ചാൽ ഇതെന്തോ പൈസ തട്ടിപ്പാക്കാനുള്ള അല്ലെങ്കിൽ ഇവരെന്തോ ഇവർ ഈ സാധനം വെക്കാൻ വേണ്ടി ഉടായ്പ് പറയുന്നതാണ് അദ്ദേഹത്തിന് ചിലപ്പോൾ അറിയില്ലായിരിക്കും അതുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞു പക്ഷേ എങ്ങനെയല്ല നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഇവിടെ ഒരു വീഡിയോ കാണിച്ചു തരാം അതായത് സാധാരണ ഹാർഡ് ഡിസ്കിലും അതുപോലെ തന്നെ ഈ SSD വെച്ച് കഴിഞ്ഞാലും ലോഡിംഗ് സ്പീഡ് എത്രത്തോളം ഡിഫറൻ്റ് ആണെന്നുള്ള തെളിയിക്കുന്ന ഒരു വീഡിയോ ആണ് ഇവിടെ നിങ്ങൾ കണ്ടു വെക്കാം ഓക്കെ ഇത് രണ്ടും ഒരേ സമയത്താണ് ഈ സിസ്റ്റങ്ങൾ ലാപ്ടോപ്പായാലും അതുപോലെ തന്നെ ഈ അപ്പം ഈ വീഡിയോയിൽ നിങ്ങൾക്ക് നോക്കാം ഈ രണ്ട് ലാപ്ടോപ്പും ഒരേ സമയത്താണ് ഓൺ ചെയ്യുന്നത് പക്ഷേ ഒന്ന് ഓണായി വരുന്ന സമയവും അതുപോലെ തന്നെ മറ്റേത് ഓണായി വരുന്ന സമയം നമ്മൾ എത്ര ഡിഫറൻ്റ് ഉണ്ടെന്ന് നിങ്ങൾ നോക്കി നോക്കാം കണ്ടില്ലേ അപ്പോൾ ഇതാണ് പറയുന്നത് ഇത്രത്തോളം വ്യത്യാസം വരുന്നുണ്ട് അതുപോലെ തന്നെ നമ്മളിപ്പം ഫോട്ടോഷോപ്പിലൊക്കെ നമ്മൾ ചിലപ്പം വലിയ ഫയൽ സേവ് ചെയ്യുമ്പോൾ അത് 4-5 MB ഉള്ള ഫയലാണെങ്കിൽ പോലും നമുക്ക് ആ ലോഡിംഗ് ടൈം എടുക്കും അതൊക്കെ നമ്മൾക്ക് ഈ SSD വെക്കുന്നതിലൂടെ കുറച്ച് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ് അതുപോലെ തന്നെ എന്ത് ഒരു കാര്യം ചെയ്യുമ്പോഴും SSD സൂപ്പറാണ് ഏതൊരു ആപ്ലിക്കേഷൻ തുറക്കുമ്പോഴും ക്ലോസ് ചെയ്യുമ്പോഴൊക്കെ ആ സമയം അതായത് സിസ്റ്റത്തിന് സേവ് ചെയ്യാനുള്ള സമയം നമ്മൾ എന്ത് പറയുക കൂട്ടിക്കൊടുക്കുന്നതാണ് നേരെ മറിച്ച് നിങ്ങൾക്ക് എന്താ പറയുക നിങ്ങൾ കുറച്ചും കൂടി നല്ലോണം വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നൊരു ടിപ്പ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ കമ്പ്യൂട്ടർ കുറച്ചും കൂടി നല്ലോണം ഉപയോഗിക്കുന്നത് ഇപ്പം ഇങ്ങനെ സ്ട്രീം ചെയ്യുന്ന ആൾക്കാർ ഗെയിം കളിക്കുന്ന ആൾക്കാർ അതുപോലെ തന്നെ വീഡിയോ എഡിറ്റിംഗ് ചെയ്യുന്ന ആൾക്കാർ അല്ലാതെയും വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് തരേണ്ട ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ 2 SSD ഉപയോഗിക്കുക
അതായത് ഒരു SSD എന്ന് പറയുന്നത് നിങ്ങളുടെ വിൻഡോസ് OS വർക്ക് ചെയ്യാൻ, അതുപോലെ തന്നെ മറ്റുള്ള സോഫ്റ്റ്വെയർ ഒക്കെ റൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. രണ്ടാമത്തെ എന്ന് പറയുന്നത് നിങ്ങൾ ഗെയിം ഇൻസ്റ്റാൾ ചെയ്യാൻ ഉപയോഗിക്കുക, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഇപ്പോൾ വീഡിയോ റെൻഡർ ചെയ്യുന്നു മേടിച്ചോ, അപ്പോൾ നമ്മുടെ ഒരു SSD യിൽ നമ്മുടെ സിസ്റ്റവും മറ്റ് സോഫ്റ്റ്വെയറും വർക്ക് ചെയ്യിപ്പിക്കാം. അതുപോലെ തന്നെ ഫയലുകളൊക്കെ വെക്കുന്നത് എന്ത് ചെയ്യുക, മറ്റൊരു SSD യിൽ വെക്കുക. അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടി സിസ്റ്റത്തിന് പെർഫോമൻസ് കൂടി കിട്ടുന്നതാണ്. കാരണം നമ്മുടെ ഈ SSD അല്ലാത്ത മറ്റുള്ള സിസ്റ്റം, ഇപ്പം ഞാൻ പറയട്ടെ, നിങ്ങൾ സാധാരണ ഒരു SSD ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ OS വർക്ക് ചെയ്യുന്നു, പക്ഷേ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഫയലുകളൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന സാധാരണ ഹാർഡ് ഡിസ്കിലാണ്. അപ്പോഴും എന്ത് ചെയ്യാൻ പറ്റും, ഈ സിസ്റ്റത്തിന് ഈ പഴയ ഹാർഡ് ഡിസ്ക് എടുക്കുമ്പോൾ സ്ലോ ആയിട്ടായിരിക്കും ഡാറ്റ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രോസസ്സ് ചെയ്യേണ്ട ഡാറ്റ ഈ ഹാർഡ് ഡിസ്കിൽ നിന്ന് വളരെ സ്ലോ ആയിട്ടായിരിക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നേരെ മറിച്ച് രണ്ടും SSD ആണെങ്കിൽ നല്ല സ്പീഡിൽ വർക്ക് ചെയ്യും. ഇനി നിങ്ങൾക്ക് രണ്ടും SSD ആക്കാൻ പറ്റുന്നില്ലെങ്കിൽ താൽക്കാലികമായിട്ട് നിങ്ങൾ ഏതാണ് വർക്ക് ചെയ്യുന്ന ഫയൽ, ആ ഫയല് കോപ്പി ചെയ്തിട്ട് ഈ SSD ഡ്രൈവിലേക്ക് ഇട്ട് വെക്കുക. അങ്ങനെ ആകുമ്പോൾ കുറച്ചും കൂടി സ്പീഡ് ഇമ്പ്രൂവ് ആയി കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു 2,000-3,000 രൂപ ചിലവാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലുള്ള ആ ഒരു പഴയ ലാപ്ടോപ്പ് ആയാലും കമ്പ്യൂട്ടർ ആയാലും പുത്തൻ സ്പീഡിലേക്ക് മാറ്റാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇത് പഴയ ലാപ്ടോപ്പിന് പറ്റുമോ പുതിയ ലാപ്ടോപ്പിന് പറ്റുമോ എന്നൊക്കെ നിങ്ങൾ സംശയം ഉണ്ടാകും, അതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. SATA എന്ന് പറഞ്ഞിട്ടൊരു, അപ്പോൾ നമ്മൾ USB കേബിൾ ടൈപ്പ് സി മൈക്രോ USB എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ SATA എന്ന് പറഞ്ഞിട്ടൊരു കണക്ഷനാണ് ഇത് വരുന്നത്. അത് ഒട്ടുമിക്ക എല്ലാ കമ്പ്യൂട്ടറും സപ്പോർട്ട് ചെയ്യുന്ന ഒരു എന്താ പറയുക ഒരു പോർട്ടാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ എത്ര പഴയ കമ്പ്യൂട്ടർ, നിങ്ങൾ 2,000-ൽ വാങ്ങിയ കമ്പ്യൂട്ടർ ആണെങ്കിൽ പോലും അതിലും ഈ പറയുന്ന ഒരു എന്താ പറയുക SATA സപ്പോർട്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, ചാൻസ് ഉണ്ടെന്നല്ല, സപ്പോർട്ട് ചെയ്യും. അപ്പം നിർബന്ധമായിട്ട് നിങ്ങൾ എന്താ പറയുക, അപ്പോൾ ഈ ഒരു ചെറിയൊരു പൈസ മുടക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ആ പഴയ ലാപ്ടോപ്പിന് നല്ല സ്പീഡ് വരുത്താൻ സാധിക്കുന്നതാണ്. നിങ്ങൾ നോക്കുക ചെയ്യാം. ഓൺലൈനിൽ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ വാങ്ങി ചെയ്യാം. ലാപ്ടോപ്പിൽ ചെയ്യുമ്പോൾ നമ്മുടെ സാധാരണ ഹാർഡ് ഡിസ്ക് ഫിറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു ട്രേയും കൂടി കിട്ടും, ഹാർഡ് ഡിസ്ക് ട്രേ, അതും കൂടി വാങ്ങി ഫിറ്റ് ചെയ്യാം. അല്ലാതെ ചില ലാപ്ടോപ്പുകൾ, അതായത് പഴയ ലാപ്ടോപ്പിലൊക്കെ അല്ലെങ്കിൽ പുതിയ ലാപ്ടോപ്പിലായാലും CD ഡ്രൈവ് വരുന്ന ഒരു ലാപ്ടോപ്പുകളുണ്ട്. അപ്പോൾ ഇത്തരം CD ഡ്രൈവിൻ്റെ സ്ഥലത്തുള്ള ആ CD ഡ്രൈവിനെ ഒഴിവാക്കിക്കൊണ്ട് ആ സ്ഥലത്തേക്ക് നമ്മൾക്ക് എക്സ്റ്റേണൽ ആയിട്ട് ഒരു ഹാർഡ് ഡിസ്ക് വെക്കുക. അപ്പോൾ നമ്മൾക്ക് CD ഡ്രൈവ് സപ്പോർട്ട് ചെയ്യുന്ന ലാപ്ടോപ്പ് ആണെങ്കിൽ ആ ലാപ്ടോപ്പിൽ തന്നെ 2 ഹാർഡ് ഡിസ്ക് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ 1 TB 1 TB 1024 GB സപ്പോർട്ട് ചെയ്യുന്ന ഒരു SSDയും അതുപോലെ തന്നെ 256 GB വരുന്ന മറ്റൊരു SSD ഓപ്പറേറ്റിംഗ് സിസ്റ്റം മറ്റും എന്താ പറയുക ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അപ്പം ചില നിങ്ങളുടെ ലാപ്ടോപ്പിൽ CD ഡ്രൈവ് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ 2 ഹാർഡ് ഡിസ്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. CD ഡ്രൈവ് എടുത്തു കളയേണ്ടി വരും, അല്ലാണ്ട് രണ്ടും ഒരുമിച്ച് നടക്കില്ല. ഒന്നിക്ക് CD ഡ്രൈവ് ഉണ്ടാവും, അല്ലെങ്കിൽ അത് എടുത്ത് കളയേണ്ടി വരും. എന്നാൽ മാത്രമേ നമുക്ക് 2-ാമത്തെ ഹാർഡ് ഡിസ്ക് വെക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ മാറ്റുകയാണെങ്കിൽ നിങ്ങളുടെ കമ്പ്യൂട്ടറിന് നല്ല സ്പീഡ് ലഭിക്കുന്നതാണ്. ഓക്കെ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശവും അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടും വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.